ഇൻഡിക്കേറ്റർ ഇടാതെ ആളുകൾ
ഒരു പൈസ തന്നായിരുന്നു. അതിട്ട് നിങ്ങൾ കണ്ടോ ഫോട്ടോ എടുത്തോ? രാത്രി ഒന്ന് വിളിക്കും. ഞാൻ അവിടെ വന്നിട്ട് പറയാം. ഇല്ല, ഞാൻ വീട്ടിലോട്ട് എത്തുന്നില്ല. കാണണ്ടോ? എൻ്റെ ഗൂഗിൾ പേയിൽ സെൻഡ് ചെയ്ത് എടുക്കുകയായിരുന്നു. എനിക്ക് അക്കൗണ്ടിൽ കയറിയില്ല. അവരുടെ ഫോണോട് തിരിച്ചു കയറുകയാണെങ്കിൽ അയച്ചു തരാം. ഈ പാലിപ്പോൾ കുറച്ചെടുത്തിട്ട് വെക്കാൻ പറ്റില്ല. പൊട്ടിച്ചാൽ മൊത്തം എടുക്കണ്ടേ? ഇതൊക്കെയാണോ ഇന്നലെ പാല് തീർന്നായിരുന്നു? ആരെയുണ്ടല്ലേ ചേച്ചിയല്ലേ? എവിടെയാണോ പുളിഞ്ചിയാണോ? പച്ച വേണ്ട, എനിക്ക് പച്ച മതി. എനിക്ക് പച്ച മേടിക്കണ്ട. നമുക്ക് വേണ്ടല്ലോ പച്ച വേണ്ട, വേറെ നിങ്ങളുടെ മേടിക്കേ. എനിക്ക് പച്ച അല്ലാതെ വേറെ